الحمد لله الحمد لله رب الأرض ورب السماوات نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا من يهده الله فلا مضل له ومن يضلل فلا هادي له أشهد أن لا إله إلا الله وحده لا شريك له أشهد أن محمدًا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد أما بعد فإن أصدق الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار فقد قال الله سبحانه وتعالى في القرآن المجيد أعوذ بالله من الشيطان الرجيم يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون പ്രിയപ്പെട്ട സഹോദരന്മാരെ സഹോദരിമാരെ പ്രപഞ്ചനാഥനായ അള്ളാഹുവിൻ്റെ കൽപ്പന നിർദ്ദേശങ്ങൾ ജീവിതത്തിലുടനീളം പാലിക്കണമെന്ന് എന്നോടും നിങ്ങളോടും അതർഹിക്കുന്ന പ്രാധാന്യത്തിൽ ഗൗരവത്തോടെ ഉണർത്തുകയാണ്. അള്ളാഹുവിൻ്റെ കൽപ്പന നിർദ്ദേശങ്ങൾക്കനുസരിച്ച് ജീവിതം ചിട്ടപ്പെടുത്തുകയും ഈ ലോകത്തോട് വിട പറയുമ്പോൾ കലിമത്ത് തൗഹീദ് ഉച്ചരിച്ച് മരണപ്പെടുകയും ചെയ്യുന്ന സത്യവിശ്വാസികളിൽ അള്ളാഹു നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. റുജുബുമായി ബന്ധപ്പെട്ടുകൊണ്ട് അഥവാ സ്വന്തത്തെക്കുറിച്ചുള്ള ആശ്ചര്യം, താൻ എന്തൊക്കെയോ ആണ് എന്ന ഒരു ധാരണ, ആ വിഷയത്തിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് കഴിഞ്ഞ ഖുത്ബയിൽ നമ്മൾ സംസാരിച്ചിട്ടുള്ളത്. ഒരാൾക്ക് റുജുബുണ്ടായി കഴിഞ്ഞാൽ പിന്നെ അയാൾക്ക് അയാളിൽ നിന്ന് പ്രകടമാകുന്ന ചില വിഷയങ്ങൾ, അതിലെ ഒന്ന് നമ്മൾ കഴിഞ്ഞ ഖുത്ബയിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. മറ്റൊന്നാണ് ഏത് സദസ്സിലെത്തിയാലും ഞാനാകണം നേതാവ്, എനിക്ക് കിട്ടണം നേതൃത്വം, എവിടെ എത്തിയാലും ആളുകൾ എന്നെ പരിഗണിച്ചോണം, ആളുകൾ എന്നെ പരിഗണിക്കുന്നില്ല എന്നൊരു തോന്നലുണ്ടായാൽ പിന്നെ അയാളിൽ നിന്നുണ്ടാകുന്നത് വലിയ ശത്രുതയും വലിയ പ്രശ്നങ്ങളുമായിരിക്കും. എവിടെയാണെങ്കിലും സ്ഥാനം ഇരന്നു വാങ്ങാൻ എളുപ്പമാണ്, അയാൾ അതിനുവേണ്ടി എല്ലാ പ്രവർത്തനങ്ങളും ചെയ്തുകൊണ്ടിരിക്കും. എവിടെയെല്ലാം കശേര കിട്ടാതിരിക്കുന്നുവോ അവിടെയെല്ലാം അയാൾ വലിയ അപകടകാരിയായി മാറുകയും ചെയ്യും.
യഥാർത്ഥത്തിൽ സ്വന്തത്തെക്കുറിച്ച് ആശ്ചര്യം തോന്നുന്ന ആളുകൾ, ഞാൻ എന്തൊക്കെയോ ആണ് എന്ന് തോന്നുന്ന ആളുകളാണ് ഇത്തരം പ്രവർത്തനങ്ങളുടെ മുന്നിൽ വരിക. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മഹാനായ അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, യാ അബ്ദുറഹ്മാൻ ലാ തസ്അലിൽ ഇമാറ. അബ്ദുറഹ്മാൻ, നീ നേതൃത്വം ചോദിക്കരുത്, എനിക്ക് നേതാവാകണം, അല്ലെങ്കിൽ എന്നെ പ്രസിഡന്റ് ആക്കണം, എന്നെ സെക്രട്ടറി ആക്കണം, അല്ലെങ്കിൽ എന്നെ ഖജാഞ്ചി ആക്കണം എന്ന് തുടങ്ങുന്ന നമ്മുടെ നാട്ടിലെ ചിട്ടവട്ടങ്ങളുണ്ടല്ലോ, അത്തരം വർത്തമാന റസൂല പറയാം, ലാ തസ്അലിൽ ഇമാറ, നീ നേതൃത്വം ചോദിച്ചു വാങ്ങരുത്. അങ്ങനെ ഒരു നേതൃത്വം നിനക്ക് വന്നു ചേർന്നാൽ, നീ ചോദിച്ചു വാങ്ങിയാൽ അത് പൂർണമായും നിന്നിൽ ഏൽപ്പിക്കപ്പെട്ടതായി തീരും, വേറെ ആരും ഉണ്ടാവില്ല എന്നർത്ഥം. ജരുന്നു വാങ്ങിയതല്ലേ, അതിന്റെ എല്ലാ പ്രശ്നങ്ങളും നീ തന്നെ അനുഭവിക്കേണ്ടി വരും. എന്നിട്ട് പ്രവാചകൻ പറയാൻ, ജനങ്ങൾക്കൊക്കെ നിന്റെ ഇഖ്ലാസും നിന്നെ കുറിച്ചുള്ള മതിപ്പും കാരണം ജനങ്ങൾ നിന്നെ ആ ഇമാറത്ത് ഏൽപ്പിച്ചു കഴിഞ്ഞാൽ, നീ ചോദിക്കാതെ നിന്നെ ഏൽപ്പിച്ചാൽ നിനക്ക് അതിന്റെ മേൽ സഹായം നൽകപ്പെടുകയും ചെയ്യും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, യഥാർത്ഥത്തിൽ റുജുബില്ലാത്ത മനുഷ്യരാണ് അത്തരം വിഷയങ്ങളൊക്കെ പതുക്കെ മാറി നിൽക്കുക. അതുള്ള ആളുകൾക്കൊക്കെ ഞാനായിട്ടില്ലല്ലോ, എന്നെ ആക്കിയില്ലല്ലോ, ഇവരെന്തൊക്കെയോ അണ്ടർഗ്രൗണ്ട് പ്രവർത്തനം നടത്തിയോ എന്നൊക്കെയുള്ള ചിന്ത ഉണ്ടാവുകയും അയാൾ അപകടകാരിയായി മാറുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഗൗരവത്തിൽ കാണണം, അത്തരം ആളുകളെ കാണുമ്പോൾ മനസ്സിലാക്കിക്കോണം അവർ ഈ രോഗത്തിനടിമപ്പെട്ട ആളുകളാണ്. ഇനി മറ്റു ചില ആളുകളുണ്ട്, അവരാരാണ്? അവരെ സംബന്ധിച്ചിടത്തോളം അവർ സ്വന്തത്തെ കുറിച്ച് എന്തോ വലുതാണെന്ന് വിചാരിച്ചത് കൊണ്ട് തന്നെ ഒരാൾ ഉപദേശിച്ചാലും അവർ സ്വീകരിക്കൂല. വിചാരത്ത് പറയാം, മിക്കതൊക്കെ അറിയാം, ഞാൻ അതൊക്കെ മനസ്സിലാക്കിയതാണ്, കുറെ കാലമായി നമ്മൾ ഇതൊക്കെ പഠിച്ചു വരുന്നു, വിചാരന്റെ അടുത്ത് പറയാം എന്ന് തുടങ്ങുന്ന വർത്തമാനം ഒരാൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അങ്ങനെ സംസാരിക്കുന്നുണ്ടെങ്കിൽ അറിയണം അയാൾ അയാളെക്കുറിച്ച് എന്തോ ആണ് എന്ന് ധരിച്ചു വെച്ചിരിക്കുകയാണ്. അവർക്കൊന്നും ഉപകാരം, അവർക്കൊന്നും ഉപദേശം ബലപ്പെടുകയില്ല, ഉപദേശത്തിന് അവർ നിന്നു കൊടുക്കുകയില്ല. ആരെങ്കിലും പറഞ്ഞാൽ അവർക്ക് വെറുപ്പ് തോന്നും. ഉപദേശം കേൾക്കുമ്പോൾ വെറുപ്പ് തോന്നുന്നവന്റെ അർത്ഥം അയാൾ എന്തോ ആണ് എന്ന് സ്വന്തത്തിൽ ധരിച്ചു പോയിട്ടുണ്ട് എന്നാണ്. ഇതൊക്കെ ഇതിന്റെ പ്രകടമായ ഉദാഹരണങ്ങളാണ്. അല്ലാഹുവിന്റെ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വതആല പരിശുദ്ധ ഖുർആൻ സൂറത്തുൽ കഹ്ഫ്, ശ്രദ്ധിച്ചോളൂ, സൂറത്തുൽ കഹ്ഫ് എന്ന് പറഞ്ഞാൽ വെള്ളിയാഴ്ച ഓതാൻ പഠിപ്പിക്കപ്പെട്ട അല്ലെങ്കിൽ പറയപ്പെട്ട ഒരു അധ്യായം കൂടിയാണ്. ആ അധ്യായത്തിന്റെ പ്രത്യേകത, അതിൽ മനുഷ്യന്റെ ദൈനംദിന ജീവിതവുമായി നിരന്തരമായി ബന്ധപ്പെടുന്ന ധാരാളം വിഷയങ്ങൾ അതിൽ അല്ലാഹു അടക്കി വെച്ചിട്ടുണ്ട്. അതിലൊന്നിൽ ഇങ്ങനെ കാണാം, ഒരാൾക്ക് അല്ലാഹു സുബ്ഹാനഹു വതആല കുറച്ച് സമ്പത്തൊക്കെ കൊടുത്തു, നല്ല സമ്പത്തിന്റെ തോട്ടങ്ങളും അയാൾക്ക് ലഭിച്ചു. അങ്ങനെ അതൊക്കെ കിട്ടിയപ്പോൾ അയാൾക്കൊരു തോന്നൽ, ഞാൻ തരക്കേടില്ല, ഇതൊക്കെ എന്റേതാണ്, ഇതൊക്കെ ഞാൻ ഉണ്ടാക്കിയതാണ്. അങ്ങനെ വർത്തമാനം പറഞ്ഞ് അയാളെ ഉപദേശിക്കാൻ ചെന്ന ആളെ ഇയാൾ അങ്ങോട്ട് ആക്ഷേപിക്കുകയും അയാളെ എതിർക്കുകയും ഒക്കെ ചെയ്തു. എന്നിട്ട് അയാൾ പറഞ്ഞത് ഖുർആൻ പറയുന്നുണ്ടാണ്, تبيد هذه ابدا قران പറയാണ്. ودخل جنته وهو ظالم للنفس, സ്വന്തത്തോട് അന്യായം പ്രവർത്തിച്ചവനായ നിലയിൽ അവൻ ആ തോട്ടത്തിലേക്ക് പ്രവേശിച്ചു. قال അവൻ പറഞ്ഞു, ما اظن ان تبيد هذه ابدا, ഇതൊരിക്കലും നശിച്ചു പോകുമെന്ന് എനിക്ക് ഞാൻ വിചാരിക്കുന്നില്ല. ഇതൊക്കെ എന്റെ പ്രയത്നം കൊണ്ടുണ്ടായത് കൊണ്ട് അതിങ്ങനെ ഇവിടെ നിലനിൽക്കുന്നു, നശിച്ചു പോകുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അഹങ്കാരത്തിന്റെ അങ്ങേറ്റത്തെ വർത്തമാനമാണ്. ഇതൊക്കെ എന്റേതാണെന്നും ഇതെല്ലാം എല്ലാ കാലത്തും ഇങ്ങനെ തന്നെ നിലനിൽക്കുമെന്നൊക്കെ അത്തരം ആളുകൾക്ക് വരുന്നത് തങ്ങളെ കുറിച്ചുള്ള അമിതമായ എന്തൊക്കെയോ ആണ് എന്ന ചിന്തയിൽ നിന്നുണ്ടാവണം. പരിശുദ്ധ ഖുർആൻ പറയാണ്, പക്ഷേ അല്പം കഴിഞ്ഞു ഖുർആൻ അതിനുശേഷം പറയാൻ,
على ما أنفق فيها وهي خاوية على عروشها പരിശുദ്ധ ഖുർആൻ പറയാം അയാളുടെ ആ ഫലസമൃദ്ധിയായ തോട്ടമുണ്ടല്ലോ അതിനെ അല്ലാഹു നാശം കൊണ്ട് വലയം ചെയ്തു അങ്ങനെ അത് നശിച്ചുപോയി ആ സമയത്തതാ ഈ മനുഷ്യന്റെ അവസ്ഥ എന്താണെന്നറിയോ അതിന്റെ പന്തൽ അതിങ്ങനെ വിശാലമായി പന്തലിട്ട് ഫലസമൃദ്ധമായി നിന്നിരുന്ന അയാളുടെ ആ തോട്ടം പന്തലിന്റെ മേലങ്ങ് തകർന്ന് തലത്തേക്ക് വീണുപോയി അതിങ്ങനെ കണ്ടിട്ട് ഈ മനുഷ്യൻ അങ്ങേയറ്റത്തെ വിഷമത്തോടെ കൈ മലർത്തുന്നു നശിച്ചുപോയല്ലോ നഷ്ടപ്പെട്ടു പോയല്ലോ എന്ന സങ്കടത്താൽ എന്നിട്ട് പറഞ്ഞു അയാൾ പറയാണ് ഞാൻ എന്റെ റബ്ബിനോട് ഒരാളെയും പങ്കു ചേർക്കാതിരുന്നെങ്കിൽ എത്ര നന്നായനെ അഹങ്കാരത്തിന് അപ്പ കൊടുത്തു അല്ലാഹു ശിക്ഷ ഇതൊരു വലിയ പാഠമാണ് ഓരോ സന്ദർഭത്തിലും ഓരോ മനുഷ്യനും ചിന്തിച്ചു വെക്കേണ്ടുന്ന പാഠം ഞാൻ എന്തൊക്കെയാണെന്ന് തോന്നുന്ന തനിക്ക് കിട്ടിയ സമ്പത്ത് എന്തൊക്കെയോ ആണെന്ന് തോന്നുന്ന തന്റെ അനുഗ്രഹങ്ങളൊക്കെ എന്തൊക്കെയാണെന്ന് തോന്നിയിട്ട് മറ്റുള്ളവരുടെ മുന്നിൽ അഹങ്കാരത്തിന്റെ ആൾ രൂപമായി മാറുന്ന മുഴുവൻ ആളുകൾക്കും പരിശുദ്ധ ഖുർആൻ സൂറത്ത് കഹ്ഫിലൂടെ മറുപടി പറയാം പരിശുദ്ധ ഖുർആൻ പറയാണ് അങ്ങനെ നമ്മൾ അതങ്ങോട്ട് തകർത്ത് കളഞ്ഞു അതോടെ കഴിഞ്ഞു മനുഷ്യന്റെ അഹങ്കാരം ഉണ്ടായിരുന്നു ലോകത്ത് പലരും അഹങ്കാരത്തിന്റെ ആൾ രൂപങ്ങളായി ഒരാൾക്കും നിലനിൽക്കാൻ കഴിഞ്ഞിട്ടില്ല ഫിർഔൻ പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുകയാണ് ഫിർഔൻ ഞാൻ വിശദീകരിക്കേണ്ട നിങ്ങളെല്ലാവർക്കും ഫിർഔനെ കുറിച്ചും അയാൾക്ക് അനുഭവിക്കേണ്ടി വന്ന അവസ്ഥയെ കുറിച്ചും എല്ലാം അറിയുന്നതാണ് അല്ലേ ഫിർഔൻ വലിയ സ്വേച്ഛാധിപതി വലിയ സ്വേച്ഛാധിപതി എന്ന് പറഞ്ഞ് വർത്തമാനം തീർന്നില്ല അയാൾ ഒരു വാക്കെന്താണെന്നറിയോ അയാൾ പറഞ്ഞത് മാ അലിംതു ലക്കും മിൻ ഇലാഹിൻ ഗൈരി എനിക്ക് നിങ്ങൾക്ക് ഞാനല്ലാത്ത ഒരു ആരാധ്യനെ എനിക്കറിയില്ല ഞാൻ തന്നെയാണ് ആരാധ്യനെന്ന് പറയുന്ന അവസ്ഥയിലേക്ക് അയാൾ ഉയർന്നു വന്നു എന്നൊരു തോന്നലയാൾ അഹങ്കാരത്തിന് റബ്ബ് കൊടുത്ത മറുപടി ആ ഉജുബിന് റബ്ബ് കൊടുത്ത മറുപടി ചെങ്കടലിന്റെ കുഞ്ഞോളങ്ങൾ അയാളെ മുക്കിക്കൊന്നു ജീവശ്വാസം നിലച്ചു പോകാൻ പോകുന്ന സന്ദർഭത്തിൽ ശക്തമായി മുകളിലേക്ക് ചാടി അയാൾ രക്ഷപ്പെടാൻ പൊങ്ങി വന്നിട്ട് പറഞ്ഞ വർത്തമാനം എന്തെന്നറിയോ ഞാൻ വിശ്വസിച്ചേക്കാമെന്ന് ഇങ്ങനെയാണ് മനുഷ്യന്റെ അവസ്ഥ ഇങ്ങനെയാണ് മനുഷ്യന്റെ അവസ്ഥ ഏറ്റവും വലിയ സ്വേച്ഛാധിപതിയായിരുന്നു എന്ന് ഖുർആൻ പഠിപ്പിക്കുകയാണ് വേറെ ഒരാളുണ്ട് ഖാറൂൻ വിശദീകരിക്കേണ്ടതില്ല ഖുർആൻ ആ പറഞ്ഞ ഒരൊറ്റ വാചകം മതി ഖുർആന്റെ പ്രയോഗം എന്താ അറിയോ ഈ ഖാറൂൻ ഇന്ന ഖാറൂന കാന മിൻ ഖൗമി മൂസാ ഫബഗാ അലൈഹിം വആതൈനാഹു മിനൽ കുനൂസി മാ ഇന്ന മഫാതിഹു ലതനു അയാളുടെ ആളുകളുടെ മേൽ അതിക്രമകാരിയായി മാറി എന്നിട്ട് ഖുർആൻ പറയാണ് തന്റെ ഖജനാവുകൾ അയാൾക്ക് നൽകപ്പെട്ട അനുഗ്രഹത്തെ കുറിച്ച് ഖുർആൻ വിശദീകരിക്കണം അയാളുടെ ഖജനാവുകൾ ശക്തന്മാരായ ഒരു സംഘത്തിന് പോലും വഹിക്കുവാൻ തക്കവണ്ണമുള്ള അത്ര ശക്തമായ നിക്ഷേപം അല്ലാഹുവിന് കൊടുത്തു ശക്തിയുള്ള കുറെ ആളുകൾ ഒന്നിച്ചെടുത്താൽ പോലും അവർക്കത് ഭാരമാകുമായിരുന്നു അത്ര ഖജാനകൾ അയാൾ എന്തേ പറയുന്നറിയോ ഒരൊറ്റ വർത്താനം എനിക്കുള്ള വിവരത്തിന്റെ അടിസ്ഥാനപ്പെടുത്തി എനിക്ക് കിട്ടിയതാണ് എന്റെ വിജ്ഞാനം കൊണ്ട് എന്റെ അറിവ് കൊണ്ട് എന്റെ കഴിവ് കൊണ്ട് എന്റെ പ്രയത്നം കൊണ്ട് ഇങ്ങനെ 100 പ്രാവശ്യം പറയണവരാ നമ്മള് അല്ലേ നമ്മളൊക്കെ ഇങ്ങനെ പറയാം ഞാൻ കഷ്ടപ്പെട്ട് ഞാൻ അങ്ങനെ ഞാൻ ഇങ്ങനെ ചെയ്തു ഞാൻ അങ്ങനെ പറഞ്ഞു അങ്ങനെ ഉണ്ടാക്കിയതാണെന്നൊക്കെ നാട്ടുകാർ ആളുകൾ ഓരോരുത്തരും കാറും പറഞ്ഞു വർത്തമാനാണ് അല്ലാഹു വിട്ടില്ല ആളുകൾ പറഞ്ഞു ഏ ഖാറൂൻ എന്തിനാണ് ഇങ്ങനെ അഹങ്കരിക്കുന്നത് നീ നെഗളിക്കരുത് ഇങ്ങനെ നെഗളിപ്പ് പാടില്ലട്ടോ നീ നടങ്ങി നിൽക്ക് ദുനിയാവിൽ നിന്ന് കിട്ടുന്ന ഒക്കെ മേടിച്ചോളൂ പക്ഷെ പരലോകത്തെ കുറിച്ച് മറന്നു പോകരുത്
കാറൂനവരോട് ദേഷ്യപ്പെട്ടു, പക്ഷെ അല്ലാഹു വിട്ടില്ല. ഭൂമിയിലേക്ക് അയാളെ കൊട്ടാര സമാനം ആഴ്ത്തിക്കളഞ്ഞു എന്ന് ഖുർആൻ. ഒന്നുണ്ടായില്ല, വിശാലമായ സമ്പൽ സമൃദ്ധിയുടെ മടിത്തട്ടിൽ ജീവിച്ച കാറൂന് അയാളെ ഒന്ന് രക്ഷപ്പെടുത്താൻ പോകുന്ന ഒരു ഒരു തെരുപ്പും അയാൾക്ക് കിട്ടിയില്ല, ഒന്നും അയാൾക്കുണ്ടായില്ല, ഒന്നും അയാൾക്കുണ്ടായില്ല. ഇത് ഗൗരവമായി കാണണം പ്രിയപ്പെട്ട സഹോദരന്മാരെ. നമ്മൾ എന്തൊക്കെയാണെന്ന് എന്ന തോന്നലുണ്ടാകും, നമ്മുടെ കയ്യിൽ കിട്ടിയത് എന്തൊക്കെയാണെന്ന ഒരു ആശ്ചര്യവും ഒരു ആഹ്ലാദവും ഒക്കെ നമ്മള് വീർപ്പ് മുട്ടിക്കുമ്പോ ഒരു നിമിഷം ഒന്ന് ആലോചിക്കണം. ഇല്ല, ഇതൊക്കെ തന്നവന് നിമിഷ നേരം മതി, ഇതെല്ലാം എടുത്തു ദൂരേറിയാൽ ഒരു നിമിഷ നേരം കൊണ്ടെല്ലാം തകർത്തെറിയാൻ കഴിയുമെന്ന് പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു. ഖുർആൻ പറഞ്ഞ വാചകം ഫമാ കാന ലഹു മിൻ ഫിഅതി യൻസുറൂനഹു മിൻ ദൂനില്ലാഹി വമാ കാന മിനൽ മുന്തസിരീൻ. ഒരാളും അയാളെ സഹായിക്കാൻ ഉണ്ടായില്ല എന്ന് പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു. ഇനി അതിന്റെ ഗൗരവം കൂടി മനസ്സിലാക്കി അല്ലാഹു പറയാൻ, ഒരു മനുഷ്യൻ റുജുബിൽ വീണുപോയാൽ, താൻ തന്നെ കുറിച്ച് വല്ലാത്ത ആശ്ചര്യത്തിലേക്ക് വീണുപോയാൽ, എല്ലാം തനിക്കറിയാമെന്ന വലിയ ആലിമുൽ അല്ലാമയുടെ കുപ്പായം എടുത്തൊരാളെ കിട്ടാൻ, ഇങ്ങനൊക്കെ ഒരാൾക്ക് റുജുബ് വന്നു പോയാൽ അല്ല പറയാൻ അല്ലാഹു സുബ്ഹാനഹു വതആല പറയാൻ, സഅസ്റിഫു അൻ ആയാതി سَأَصْرِفُ عَنْ آيَاتِيَ الَّذِينَ يَتَكَبَّرُونَ فِي الْأَرْضِ بِغَيْرِ الْحَقِّ وَإِنْ يَرَوْا كُلَّ آيَةٍ لَّا يُؤْمِنُوا بِهَا وَإِنْ يَرَوْا سَبِيلَ الرُّشْدِ لَا يَتَّخِذُوهُ سَبِيلًا. അന്യായമായി ന്യായം കൂടാതെ ഭൂമിയിൽ അഹങ്കരിച്ച് നടന്നുകൊണ്ടിരിക്കുന്നവൻ, അവനെ നാം നമ്മുടെ ദൃഷ്ടാന്തങ്ങളിൽ നിന്ന്, ഞാൻ എന്റെ ദൃഷ്ടാന്തത്തിൽ നിന്ന്, ആയത്തുകളിൽ നിന്ന് ഞാൻ അവനെ തിരിച്ചു കളയും. പിന്നെ അവന്റെ അവസ്ഥ എന്താണെന്നറിയോ, ഏത് ദൃഷ്ടാന്തം കണ്ടാലും പിന്നോ വിശ്വസിക്കൂല. എന്നാൽ സന്മാർഗത്തിന്റെ ഒരു ഒരു വഴി കണ്ടാൽ അവൻ അതിന് വേറെ വഴി വേറെ ഉണ്ടാക്കിയെടുക്കും. അങ്ങനത്തെ ഒരു അവസ്ഥയിലേക്ക് അവൻ അതപ്പതിച്ചു കളയും, അവനെ കൊണ്ടെത്തിച്ചു കളയുമെന്ന് അല്ലാഹു പറയുന്നു. അങ്ങനെ ഒരാൾ നീങ്ങാൻ ശ്രമിച്ചാൽ, അങ്ങനത്തെ ഒരു ഉജുബിലേക്ക് ഒരാൾ മാറിയാൽ നമ്മൾ അവനെ അപമാനിച്ചു കളയുന്ന, അതാണ് അതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. അപമാനത്തിൽ വീണു അല്ലാഹു സുബ്ഹാനഹു വതആല പറയുന്നു, അങ്ങനത്തെ ഒരു റുജുബ് ഒരാൾക്ക് വന്നാൽ അവനെ അവനെ അപമാനിപ്പിക്കും. എന്ന് പറഞ്ഞാൽ നേരായ മാർഗത്തിന് പകരമായി വേറൊരു മാർഗം അവൻ തന്നെ വെട്ടി ഉണ്ടാക്കും. ഏതൊക്കെ നന്മകളുണ്ടോ ആ നന്മകൾക്കൊക്കെ നേരെ വിരുദ്ധമായി അയാൾ നിൽക്കും. ഒരു നന്മയുടെ കൂടെയും നിൽക്കാൻ അയാൾക്ക് സാധ്യമല്ല. അയാളുടെ റുജുബ് അയാളെ സമ്മതിക്കില്ല. അത് നമ്മൾ തിരിച്ചു കളഞ്ഞതാണ് എന്ന് ഖുർആൻ, പരിശുദ്ധ ഖുർആനിന്റെ പ്രയോഗം എത്ര ഗൗരവമാണ് എന്ന് പ്രിയപ്പെട്ട സഹോദരന്മാർ ശ്രദ്ധിക്കണം. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, മൻ തഅല്ലമ ഫീ നഫ്സിഹി വഖ്താല ഫീ മശ്യതിഹി ലഖിയല്ലാഹു വഹുവ അലൈഹി ഗളബാൻ. ഒരു മനുഷ്യൻ അവന്റെ നഫ്സിനെ മഹത്വമുള്ളതായി കണ്ടാൽ, റുജുബരാൾക്ക് വന്നാലെന്നർത്ഥം, അയാളുടെ നടത്തത്തിൽ അയാൾ അഹങ്കാരം കാണിക്കുകയും ചെയ്താൽ, അഹങ്കാരത്തോടെ നടക്കുകയും ചെയ്താൽ, അല്ലാഹുവിനെ അയാൾ കണ്ടുമുട്ടുന്നത് ദേഷ്യമുള്ളവനായിട്ടായിരിക്കും. അല്ലാഹുവിനെ അവൻ കോപാകുലനായി കണ്ടെത്തേണ്ടി വരുമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. ഇനി ഒരൊറ്റ ഹദീസ് കൂടി മനസ്സിലാക്കി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ഒരു മനുഷ്യൻ ബൈനമാ റജുലുൻ യംശി ഫീ ഹുല്ല, ഒരു മനുഷ്യൻ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു, നല്ല കുപ്പായം നല്ല വസ്ത്രമാണ് അയാൾ ധരിച്ചിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ ആ വസ്ത്രത്തിന്റെ മേന്മ, ആ വസ്ത്രം ഇട്ടതോട് ഇയാൾക്ക് ഇയാളെ കുറിച്ച് എന്തൊക്കെയോ ആണെന്ന് തോന്നിപ്പോയി. മനസ്സിലായില്ലേ? ചില ആളുകൾ കോട്ടൊക്കെ ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഏറ്റവും വലിയ എം ഡി ആണെന്നൊരു തോന്നലുണ്ടാകും. ഗൾഫിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ തണുപ്പിന് എല്ലാരും കോട്ടിടുന്നതാണ്.
അപ്പൊ ചില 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 ഡ്രസ്സുകൾ ചില ആളുകളെ അഹങ്കാരിയാക്കി മാറ്റാം, അങ്ങനത്തെ ഒരു ഋജുബിലേക്ക് എത്തണം. ചില ആശം പറയാം, ഒരു മനുഷ്യൻ ഒരു പുരുഷൻ അയാൾ നല്ല ഒരു വസ്ത്രമിട്ട് എന്നിട്ട് അതിന്റെ പേരിൽ അയാൾ ഇങ്ങനെ അഹങ്കരിച്ച് ഇങ്ങനെ പോകാൻ മാത്രല്ല നല്ല ഇടതൂർന്ന മുടിയൊക്കെ ഇങ്ങനെ വാർന്ന് നല്ല ഭംഗിയായിട്ട് മുടിയൊക്കെ വാർന്നിട്ട് നല്ല കുപ്പായൊക്കെ ധരിച്ച് അങ്ങനെ ഒരു അഹങ്കാരത്തോടെ പോകാണ്. റസൂല്ല പറയുന്നു ആ സന്ദർഭത്തിൽ ഇത് ഹസഫല്ലാഹു ബിഹി, അല്ലാഹു അയാളെ ഭൂമിയിലേക്ക് ആഴ്ത്തിക്കളഞ്ഞു. ഫഹുവ യതജൽജലു ഇലാ യൗമിൽ ഖിയാമ, ഖിയാമത്ത് നാളുവരെ അയാൾ ആ ഭൂമിക്കുള്ളിലേക്ക് ആഴ്ന്നു പോയിക്കൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ വളരെ ശക്തമായി രണ്ട് പാർശ്വങ്ങളിലും ഭാഗങ്ങളിലേക്ക് തട്ടുന്ന രൂപത്തിൽ അയാൾ വിറച്ചുകൊണ്ടേയിരിക്കുന്നു. വളരെ ഗൗരവമായിട്ട് അള്ളാഹുവിന്റെ പ്രവാചകൻ പറയാം. അപ്പോ മൊത്തത്തിൽ പറഞ്ഞതാണ് പൊങ്ങണ്ട, വല്ലാതെ പൊങ്ങാൻ നിൽക്കണ്ട. എത്ര വലിയ എയർ ഷോ നടത്തുന്നവനും അയാൾക്കൊരു സമ്മാനം കൊടുക്കണമെങ്കിൽ നിലത്ത് വന്ന് നിന്നാലേ കൊടുക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് വല്ലാതെ അഹങ്കാരത്തിന്റെ വലിയ ഭാവങ്ങളും ഉദാഹരണങ്ങളുമായി മാറരുത് എന്ന് അല്ലാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, അതുകൊണ്ട് തന്നെ ഇത് വളരെ ഗൗരവത്തിൽ നമ്മൾ കാണേണ്ടതാണ്. ഇൻഷാല്ലാ അതിന്റെ ഇലാജ്, ഇതിനുള്ള ചികിത്സ എന്താണ്, ഇങ്ങനൊക്കെ വന്ന എന്ത് ചികിത്സയാണ് ചെയ്യുക, ഫലപ്രദമായ ചികിത്സ എന്താണ്, അത് ഇൻഷാല്ലാ നമുക്ക് അടുത്ത ദിവസം മനസ്സിലാക്കേണ്ടതുണ്ട്. ഗൗരവത്തിൽ ഈ വിഷയത്തെ കാണണമെന്ന് ഗൗരവത്തോടെ ഉണർത്തുകയാണ്. അല്ലാഹു അനുഗ്രഹിക്കുക. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അശ്റഫിൽ മുർസലീൻ വഅല ആലിഹി വസഹ്ബിഹി വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്, فقد قال الله سبحانه وتعالى في القرآن المجيد يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. പ്രിയപ്പെട്ട സഹോദരന്മാരെ സഹോദരിമാരെ, അല്ലാഹുവിന്റെ കൽപ്പന നിർദ്ദേശങ്ങൾക്കനുസരിച്ച് ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി എന്നോടും നിങ്ങളോടും ഉണർത്തുകയാണ്. സത്യവിശ്വാസികൾ നമ്മൾ ഏറ്റവും അധികം ദീനിന്റെ വിഷയങ്ങൾ പഠിച്ച് മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത് പ്രത്യേകിച്ച് പരിശുദ്ധ ഖുർആനുമായി ബന്ധപ്പെട്ട്. മഹാഭൂരിപക്ഷം വരുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഞാൻ നേരത്തെ പറഞ്ഞ ഒരു സ്വഭാവമുണ്ടോ ഇല്ലേ എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. പക്ഷെ പലപ്പോഴും ആളുകളുടെ ബോഡി ലാംഗ്വേജ്, അവരുടെ ശരീരഭാഷ നമുക്ക് പഠിപ്പിച്ചു തരുന്നത് അത്തരം ചില സ്വഭാവങ്ങളുണ്ടോ എന്ന്. പരിശുദ്ധ ഖുർആനെ പഠിക്കുന്ന ഒരു സന്ദർഭത്തിൽ പഠിക്കാൻ ഒരു സൗകര്യം കിട്ടിയാൽ അതിനുപയോഗപ്പെടുത്തുന്നതിൽ ഒരു വിമുഖത കാണിക്കാം, ഇതൊക്കെ നമുക്കറിയണ വിഷയമാണ് തോന്നലുണ്ടാകും. അങ്ങനത്തെ ചില സന്ദർഭങ്ങളൊക്കെ വന്ന് വരുമ്പോൾ അതിനോട് അവൻ്റെ അടുത്തിരുന്ന് ഒന്ന് പഠിച്ച് ഒരു കാര്യമാരായത്തെ അർത്ഥം പഠിച്ച് വലിയ ഉപകാരമുള്ള സംഗതിയാണ്. അതൊക്കെ ചെയ്യാൻ കഴിയുന്ന സന്ദർഭത്തിലൊക്കെ വലിയ പ്രതിഫലമുള്ള ഒരു കാര്യം കൂടിയാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഇൻഷാല്ലാ വരുന്ന 25-ാം തീയതി നമ്മൾ IMB ഹാളിൽ SLRC പുതിയ ഒരു ക്ലാസ് തുടങ്ങുകയാണ്. വളരെ വ്യവസ്ഥാപിതമായി പഠിപ്പിക്കപ്പെടുന്ന ഒരു ഖുർആൻ പഠന സെഷനാണ്. ആയത്തും അതിൻ്റെ അർത്ഥവും അതുപോലെ ഹദീസും ചരിത്രവും ഒക്കെ ആയിട്ട് നല്ല രൂപത്തിൽ ഇസ്ലാമികമായ രൂപം ഉണ്ടാക്കിയെടുക്കുന്നൊരു വിജ്ഞാനം. ശരിക്കും പരിശുദ്ധ ഖുർആൻ പഠിക്കുക എന്നത് വലിയ ഗൗരവമാണ് എന്ന് മനസ്സിലാക്കുന്നത്. എല്ലാ ചൊവ്വാഴ്ചകളിലും മകര നമസ്കാരത്തിന് ശേഷം IMB ഹാളിൽ നടക്കുന്നു. അതിന്റെ ഉദ്ഘാടനം വരുന്ന 25-ാം തീയതി അതിന്റെ പോസ്റ്ററും കാര്യങ്ങളും കണ്ടിട്ടുണ്ടാവും, ഞാനത് വിശദീകരിക്കല്ല. പക്ഷെ ഖുർആൻ പഠിക്കാൻ, അതിലേക്ക് എളുപ്പമെത്താൻ, അതിന്റെ അക്ഷരങ്ങളും അതിന്റെ ഓതുന്ന ശൈലിയും അത് വായിക്കേണ്ടുന്ന രൂപം, ഇതൊക്കെ നമ്മൾ പഠിക്കേണ്ടത് മനസ്സിലാക്കേണ്ടത്. അങ്ങനെ പഠിക്കുകയും മനസ്സിലാക്കുകയും ഒക്കെ ചെയ്യണം. ഏത് സമയത്ത് മരണം വന്നാലും ശരി, ആ മരിക്കുന്ന സമയത്ത് ആ കാലത്ത് നാം ഒരു വിദ്യാർത്ഥിയായ രൂപത്തിൽ തന്നെ ഖുർആനുമായി ബന്ധപ്പെടുന്ന ഒരു വിദ്യാർത്ഥിയായിരിക്കെ മരിക്കാം. കഴിഞ്ഞ ദിവസവും ഖുർആൻ പഠിച്ചിട്ട് പോയ ആളാണ്. ഇന്നലെയാണ് അദ്ദേഹം അത് ആക്സിഡന്റിൽ മരണപ്പെട്ടത്. ഓരോ ദിവസവും എത്ര ആളുകൾ അപ്രതീക്ഷിതമായി ഇന്നലെ അവിചാരിതമായി ICU നിൽക്കുമ്പോൾ, ICU ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ഒരാളെ കൊണ്ടുവന്നു, കെട്ടി പൊതിഞ്ഞു കൊണ്ടുവന്നിരിക്കും, അകത്തേക്ക് കയറ്റിക്കൊണ്ടുപോയി. ചെറുപ്പക്കാരൻ എന്നുവെച്ചാൽ അത്ര വലിയ പ്രായമൊന്നുമല്ല, ഒരു ഓട്ടോ ഡ്രൈവറാണ്, നല്ല തടിയുള്ള ശരീരം. അകത്തേക്ക് കയറ്റി പുറത്തേക്ക് വന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ആൾ പോയിക്കണം.
ഒരു പക്ഷേ വൈകുന്നേരം തന്റെ മക്കളെ കാത്തി തങ്ങൾ മക്കൾ ഉപ്പാനെ കാത്തിരിക്കുന്നുണ്ടാകും, പ്രിയപ്പെട്ട ഭാര്യ കാത്തിരിക്കുന്നുണ്ടാകും. പക്ഷെ റോഡിൽ ഒരു ആക്സിഡന്റിൽ അയാൾ മരണപ്പെടുകയാണ്. കഴിഞ്ഞു അതോടെ, ഒരു ചെറിയ പ്രയാസത്തോടെ, ഒരു ചെറിയ ആക്സിഡന്റോടെ കഴിഞ്ഞു നമ്മുടെ ജീവിതം. ഇത്രയും വളരെ എളുപ്പമുള്ള സംഗതിയാണ്. വളരെ പെട്ടെന്ന്, നമുക്കൊന്നും പ്രതീക്ഷിക്കാൻ കഴിയുന്നതിനപ്പുറം, നമ്മുടെ കുടുംബങ്ങളും പ്രതീക്ഷിക്കുന്നതിനൊക്കെ പെട്ടെന്ന് എത്തുന്നു. ആ സന്ദർഭത്തിലൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു സംഗതി, ഈ ഒരു ബന്ധം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ, ഖുർആനുമായി ബന്ധപ്പെടുന്ന ഒരാഴ്ചയിൽ ഒരിക്കലെങ്കിലും ഖുർആനുമായി ബന്ധപ്പെടുന്ന ഒരാളാണെങ്കിൽ, അല്ലാന്റെ ഖുർആൻ പഠിക്കുന്ന ഒരാളാണെങ്കിൽ, വലിയ പ്രതിഫലം കിട്ടുമെന്നാണ് ഞാൻ പറഞ്ഞത്. അതൊരു ഗൗരവത്തിൽ അത് കാണണം. നമ്മൾ പഠന സെഷൻ കിട്ടുന്ന സമയത്തൊക്കെ കാണും. വെള്ളിയാഴ്ച ഇവിടെ മഗ്രിബ് നിസ്കാരത്തെ ഇവിടെ ക്ലാസ്, അതുപോലെ ഐ എം ബി ഹാളിൽ രാവിലെ, ഞായറാഴ്ച രാവിലെ 7 മണിക്ക് പരിശുദ്ധ ഖുർആൻ സൂറത്ത് ആലു ഇംറാൻ ക്ലാസ് എടുക്കും. അങ്ങനെ എത്ര സംഭവം ഞാൻ പറഞ്ഞു വരുന്നത്, അല്ലാന്റെ ദീന് പഠിക്കാൻ നമ്മൾ വിവരത്തിൽ അങ്ങേറ്റ താഴ്ന്നവരാണ്. നമുക്കാർക്കും അങ്ങനത്തെ വിവരമൊന്നും കൂടുതലൊന്നും ഇല്ലല്ലോ. അപ്പൊ നമ്മൾ ശരിക്കും പഠിക്കാം. അങ്ങനെ പഠിച്ച് ഏറ്റവും നല്ല രൂപത്തിൽ നിലനിൽക്കണം. അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞത് അങ്ങനെ, നിങ്ങളെ കൂട്ടത്തിൽ ഉത്തമൻ ഖുർആൻ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നവനാണ്. അപ്പൊ ഉത്തമരാവണ്ടേ നമ്മൾ? ഏറ്റവും നല്ല, ഏറ്റവും ഉത്തമമായ മലക്കുകളുടെ കൂട്ടത്തിൽ ഏറ്റവും ഉന്നതനാണ് ജിബ്രീൽ. ജിബ്രീലിന്റെ കയ്യിൽ കൊടുത്തു വിട്ടു അല്ലാഹു. ഏറ്റവും ഉത്തമമായ വേദഗ്രന്ഥമായ പരിശുദ്ധ ഖുർആൻ സൃഷ്ടികളിൽ ഏറ്റവും ഉത്തമനായ ആളുടെ കയ്യിലേക്ക്, അതും ദിവസങ്ങളിൽ, മാസങ്ങളിൽ ഏറ്റവും ഉത്തമമായ റമദാനിൽ, അതും രാത്രികളിൽ ഏറ്റവും ഉത്തമമായ ലൈലത്തുൽ ഖദറിന്റെ രാത്രി. സുബ്ഹാനല്ലാഹ്. ഈ ഇത്രയും ഉത്തമങ്ങളെല്ലാം ഒരുമിച്ച് കൂടി കിട്ടിയ ഒരു സാധനം, അത് പഠിക്കുന്നവനും ഖൈറാണ്, ഉത്തമനാണ്. അവനും ഉത്തമൻ, ഏറ്റവും ഉത്തമൻ അവനാണ്. അതുകൊണ്ട് എന്റെ ശബ്ദം ശ്രവിക്കുന്ന സ്ത്രീ പുരുഷന്മാരോട്, സഹോദരി സഹോദരന്മാരുടെയും പറയാം, പഠിക്കാൻ കിട്ടുന്ന സമയം ഒഴിവാക്കരുത്, പഠിക്കണം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്ന് പാവങ്ങളെ സഹായിക്കാനുള്ള ഒരു സദഖയാണ് ജില്ലാ റിലീഫ് ഫണ്ടാണ് നമ്മൾ സ്വീകരിക്കുന്നത്. എല്ലാവരും അതിനോട് നന്നായി സഹകരിക്കണം. അള്ളാഹുന്റെ മാർഗത്തിൽ നൽകണം, പാവങ്ങളെ സഹായിക്കണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു നമ്മുടെ പ്രവർത്തനങ്ങൾ സ്വീകരിക്കും, അർഹമായ പ്രതിഫലം അനുഗ്രഹിക്കും ചെയ്യുമാറാവട്ടെ. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات وقاضي الحاجات اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين اللهم دمر أعداءنا وأعداء الدين بما شئت وكيف شئت يا ذا الجلال والإكرام ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم آمين برحمتك يا أرحم الراحمين والحمد لله رب العالمين.